ഇന്ന് നമുക്ക് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ച് രാവിലത്തെ ആരാധനയിൽ പറഞ്ഞ ഒരു ചെറിയ പ്രബോധനം, അത് തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ സർവീസിലും പറയണം. ഞാനത് പറയണമെന്ന് വിചാരിച്ചിരുന്നേ അല്ല, പക്ഷേ എന്നോട് ചിലരെങ്കിലും ഇവിടെ സർവീസിന് വരാത്തവർ ലൈവ് സ്ട്രീമിലൂടെ കേട്ടിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു. ആ പറഞ്ഞത് വളരെ ആവശ്യമാണെന്ന് സഭയ്ക്ക്. അത് രണ്ട് വാക്കിലെങ്കിൽ രണ്ട് വാക്കിൽ പറയണം. അത് ദൈവവചനമാണല്ലോ, അതുകൊണ്ട് പറയണം. തീർച്ചയായിട്ടും ഞാൻ ഈ കഴിഞ്ഞ ഏകദേശം ഒരാഴ്ചയല്ല, അതിലും കൂടുതൽ ഈ വചനം തന്നെ വെച്ച് ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒക്കെ ഇരുന്ന് ഒന്നര പ്രാവശ്യമൊക്കെ ഞാൻ ഇവിടെ ചെറുതായിട്ട് ചെറിയ കൂട്ടായ്മകളത് പറയുകയും ചെയ്തു. അത് മറ്റൊന്നുമല്ല, ഇറ്റ്സ് ഓൾ അബൌട്ട് റിസോൾവിങ് കോൺഫ്ലിക്ട്സ്. കോൺഫ്ലിക്ട്സ് ശരിയായ മലയാള വാക്കെന്താ എനിക്കറിയത്തില്ല. പ്രശ്നങ്ങൾ, വഴക്കുകൾ, സംഘട്ടനങ്ങൾ, ഇതെല്ലാം നമുക്ക് എപ്പോഴും ഉണ്ടാവും. വെറവ പീപ്പിൾ ഗ്യാദർ, മേ ബി ഇറ്റ്സ് ഇൻ എ ഫാമിലി, ഇറ്റ്സ് ഇൻ എ ചേർച്ച്, ഇൻ എ വർക്ക് പ്ലേസ്, ഇൻ കമ്മ്യൂണിറ്റീസ് അറ്റ് ലാർജ്, എവിടാണെങ്കിലും നാല് പേര് കൂടുന്നിടത്ത് പ്രശ്നമുണ്ട്. രണ്ട് പേര് കൂടിയാൽ മതിയല്ലോ, പ്രശ്നമുണ്ട്. അത് ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, അത് സഹോദരങ്ങളായിക്കോട്ടെ, സുഹൃത്തുക്കൾ തമ്മിലായിക്കോട്ടെ, ജോലി സ്ഥലത്താകട്ടെ, അയൽക്കാർ തമ്മിലാകട്ടെ, എന്തിനു സഭയിലാകട്ടെ, എവിടെയും കോൺഫ്ലിക്ട്സ് എപ്പോഴും ഉണ്ട്. പക്ഷെ പലപ്പോഴും ഇൻ ദ നെയിം ഓഫ് ഗ്രേസ്, കൃപയുടെ പേരിൽ, വി ഫീൽ ദാറ്റ് വി നീഡ് ടു സാക്രിഫൈസ് ദ ട്രൂത്ത്. കൃപ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സത്യം പറയാൻ പാടില്ല എന്നൊരു വശം. വേറെ ചിലരുണ്ട് സത്യം പറയണം, പക്ഷേ അത് കൃപയോട് പറയാൻ അറിയത്തില്ല. ഇവിടേക്കാണ് നമ്മുടെ സ്ട്രഗിൾ പലപ്പോഴും നമ്മൾ കാണുന്നത്. ചിലപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ഹൗ ക്യാൻ ഐ ഹേർട്ട് സംവൺസ് ഫീലിംഗ്, മറ്റുള്ളവരെ ഞാൻ അസ്വസ്ഥനാക്കുന്നത് എങ്ങനെ എന്നുള്ള ചിന്തയിൽ നമ്മൾ സത്യം പറയാതിരിക്കും. ഇങ്ങനത്തെ വിഷയങ്ങളുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ഇങ്ങനെ മസിൽ പിടിച്ച് എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നതാണ് എനിക്കൊരു ചെറിയ പേടി. അതുകൊണ്ട് എൻ്റെ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഞാൻ രാവിലെ പറഞ്ഞ കഥ ഒന്നുകൂടെ പറയാം. ഒരിക്കൽ ഇംഗ്ലണ്ടിലൊരു ട്രെയിനിൽ രണ്ട് സ്ത്രീകൾ ജനൽ തുറക്കുന്നതിനെ അടയ്ക്കുന്നതിനെയും പറ്റി ഭയങ്കര തർക്കം. ഒരു സ്ത്രീ പറഞ്ഞു, ഇത് തുറന്നാൽ കാറ്റടിച്ച് എനിക്ക് ന്യൂമോണിയാണ്, ഞാൻ ചത്തു. മറ്റേ സ്ത്രീ പറഞ്ഞു, അടച്ചാൽ ഞാനിവിടുന്ന് ശ്വാസം മുട്ടിച്ചാവും. രണ്ടുപേരും കൂടെ ഭയങ്കര ഗുസ്തി. ഈ രണ്ട് സ്ത്രീകളുടെയും അടുത്ത് ഒരു മന്യനായ ഒരു ഇംഗ്ലീഷുകാരൻ സായിപ്പ് തുപ്പിയൊക്കെ വെച്ച് അയാൾ ഇരിപ്പുണ്ട്. അയാൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക. അവസാനം ഈ സ്ത്രീകളെ രണ്ടും കൂടെ വഴക്കായി കണ്ടക്ടറെ വിളിച്ചു, അതിനൊരു പരിഹാരം ഉണ്ടാക്കണം, ഒരുത്തി പറഞ്ഞ് തുറക്കണം, ഒരുത്തി പറഞ്ഞ് അടയ്ക്കണം. അപ്പം കണ്ടക്ടർ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അയാൾ നിസ്സഹായനായിട്ട് ഈ സായിപ്പിനെ നോക്കി. അപ്പം സായിപ്പ് പറഞ്ഞു, ഫസ്റ്റ് ഓപ്പൺ ദ വിൻഡോ, ആദ്യം ആ ജനലം തുറക്ക്, ദാറ്റ് വിൽ കിൽ ദ വൺ, ഒരുത്തി അങ്ങ് കൊല്ലും. അവൾ പറഞ്ഞത് ഇത് തുറന്ന ചത്തുപോകുന്നല്ലേ, ചാവട്ടെ. അടുത്തത്, ദെൻ ക്ലോസ് ഇറ്റ്, ദാറ്റ് വിൽ കിൽ ദി അതർ, ദെൻ വിൽ ഹാവ് പീസ്. ഒരു കാര്യം ചെയ്യ്, ആദ്യം ഒന്ന് തുറക്ക്, അപ്പോൾ തുറന്നാ ചാവുമെന്ന് പറഞ്ഞോളൂ ആദ്യം ചാവട്ടെ, അടുത്തത് അടച്ചാ ചാവുമെന്ന് പറഞ്ഞാൽ അടുത്തത് ചത്തോട്ടെ, അപ്പം നമുക്ക് സമ്മാനം കിട്ടുമല്ലോ. ഇത് തമാശ ആണെങ്കിലും ഇതൊന്നും പ്രാക്ടിക്കലല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അടയ്ക്കണോ തുറക്കണോ എന്ന് അറിയത്തില്ല. പലപ്പോഴും പ്രശ്നങ്ങൾ നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ, ഉണ്ട്. ഇവിടെയാണ് നല്ലവണ്ണം ഓർക്കണേ, ദ വേൾഡ് ഹാസ് മെനി വേസ് ടു റിസോൾവ് എ കോൺഫ്ലിക്റ്റ്, ബട്ട് ഇൻവേരിയബിളി വി ലീവ് ഗോഡ് ഔട്ട് ഓഫ് ഇറ്റ്. നമുക്ക് പലപ്പോഴും പ്രശ്നപരിഹാരത്തിൻ്റെ പല മാർഗങ്ങളും സാധ്യതകളും ഒക്കെ ഉണ്ടായിരിക്കാം. ലോകം നമുക്ക് പല സാധ്യതകളും പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. നമ്മുടെ അറിവ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ അനുഭവജ്ഞാനമൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പക്ഷേ ആ പരിഹാര മാർഗങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ദൈവത്തെ നമ്മളങ്ങ് ഒഴിവാക്കുന്നു. ദാറ്റ്സ് എ മിസ്റ്റേക്ക് ദാറ്റ് വി ഡു. അവിടെയാണ് ഒരു കാര്യം നമ്മൾ ഓർക്കണം. 16-ാം അധ്യായം സദൃശവാക്യം, 16-ാം അധ്യായം 7-ാം വാക്യം Proverbs 16:7 അവിടെ നമ്മൾ ഒരു കാര്യം ഓർക്കണമേ. സദൃശവാക്യം 16-ാം അധ്യായം 7-ാം വാക്യം അത് എടുത്തവർക്കൊന്ന് വായിക്കാം. സദൃശവാക്യം 16-ാം അധ്യായം ഒരുത്തൻ്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു. നമ്മുടെ വഴികൾ ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ ശത്രുക്കൾ, ഒരുപക്ഷെ നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അവർ പോലും നമുക്ക് ഇണങ്ങി വരും. പക്ഷേ ഇന്ന് പലപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ശത്രുക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലോട് വിഷയം. നമുക്ക് പലപ്പോഴും ഇണങ്ങി വരാൻ കഴിയുന്നില്ല, പകരം കൂടുതൽ കൂടുതൽ ശത്രുക്കളെ നമ്മൾ സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു വാക്യം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, നിൻ്റെ വഴി യഹോവയ്ക്ക് ഇഷ്ടമായാൽ നിൻ്റെ ശത്രു പോലും നിനക്ക് നിൻ്റെ അടുത്ത് വരും. അപ്പോൾ ഇവിടെ വിഷയം, നമ്മുടെ വഴികൾ ദൈവത്തിന് ഇഷ്ടമുള്ളവയാണോ, നമ്മളെടുക്കുന്ന വഴികൾ ദൈവത്തിന് ഇഷ്ടമുള്ളവയാണോ, ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. അതിലേക്ക് വരുമ്പം
യാക്കോബ് അപ്പോസ്തലൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പം അവിടെയാണ് ഞാൻ രണ്ട് വാക്യം പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് നിർത്താം. യാക്കോബിൻ്റെ ലേഖനം 4:1-12 വരെയുള്ള വാക്യങ്ങളിൽ ദൈവം വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ, അത് നമ്മൾ ഓരോരുത്തരോടും സംസാരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. James 4:1-12, യാക്കോബ് 4:1-12 വാക്യങ്ങൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, നിങ്ങളിൽ ഷണ്ടയും കലഹവും എവിടെ നിന്ന്? ഒരു ചോദ്യമാണ് അപ്പോസ്തലനായ യാക്കോബ് ദൈവമക്കളോടാ ചോദിക്കുന്നത്, നിങ്ങളുടെ ഇടയിൽ ഈ ഷണ്ടയും കലഹവും എവിടെ നിന്ന്? ഇത് ചോദ്യമാണ്. അപ്പോൾ ഉത്തരം നമ്മൾ പറയണം, എവിടെ നിന്നാ? ഉത്തരം ലളിതം, നമ്മൾ ഉടൻ പറയുന്ന ഉത്തരം, അവിടെ നിന്ന്. ഇവിടെ നിന്നെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, എൻ്റെ നെഞ്ചിലേക്ക് ചൂണ്ടിയിട്ട് ഇവിടെ നിന്നെന്ന് ഞാൻ പറയത്തില്ല, ആരും പറയത്തില്ല. നമ്മളെല്ലാം പറയുന്നത് അവിടെ നിന്ന്. അവിടെ ചോദിക്കുന്നത് എവിടെ നിന്ന്, നമ്മൾ അവിടെ നിന്നാണ് പറയുന്നത്. അല്ല, നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ ആ വാക്കുകളൊക്കെ. ഒരുപക്ഷെ നമുക്ക് അത്ര നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കത്തില്ല അത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷിലും കൂടെ നമ്മൾ മാറ്റി വായിച്ചാൽ അറിയാം, ഇസ് ഇറ്റ് നോട്ട് ഫ്രം വാട്ട് ഇസ് ബീൻ വാറിങ് ഇൻസൈഡ് യു, നിങ്ങളുടെ ഉള്ളിൽ കടന്ന്, ശരിക്കും പറഞ്ഞാൽ ഡോണ്ട് ദേ കം ഫ്രം ദ ഈവിൾ ഡിസൈസ് അറ്റ് വാർ വിതിൻ യു. നമ്മുടെ ഉള്ളിലൊരു വലിയ യുദ്ധം നടക്കുന്നുണ്ട് പ്രിയപ്പെട്ട്. നമ്മൾ പലപ്പോഴും യുദ്ധം പുറത്താണെന്ന് പറയുന്നു അല്ലേ, വ്യക്തികൾ തമ്മില, കുടുംബങ്ങൾ തമ്മില, രണ്ട് വിഭാഗങ്ങൾ തമ്മില എന്നൊക്കെ നമ്മൾ പറയും. ഇവിടെ വചനം പറയുന്നത്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, യുദ്ധം പുറത്തൊന്നുമല്ല, നിങ്ങൾ ആരെങ്കിലും തമ്മിലല്ല യുദ്ധം, യുദ്ധം ഇവിടാ നടക്കുന്നത്. എത്ര പേർക്കത് നമുക്ക് സമ്മതിക്കാൻ പറ്റും? യുദ്ധം ഇവിടാണ്, യുദ്ധം എൻ്റെ ഇവിടെ എൻ്റെ ഹൃദയത്തിലാണ് യുദ്ധം നടക്കുന്നത് അല്ലേ. ഇവിടുത്തെ യുദ്ധത്തിനാണ് ആദ്യം പരിഹാരം വരേണ്ടത്, പുറമേയുള്ള യുദ്ധത്തിനല്ല. ശരി, അടുത്തത്, അപ്പം നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ഡിസൈസ്, നിങ്ങൾക്ക് ഒത്തിരി ഇച്ഛകൾ, നിങ്ങൾ അത് പ്രത്യേകിച്ച് അത് യു വാണ്ട് വാട്ട് യു ഡോണ്ട് ഹാവ്, സോ യു സ്കീം ആൻഡ് കിൽ ടു ഗെറ്റ് ഇറ്റ്. നിനക്ക് നിന്റെ വഴി കാര്യം നടക്കണം, നിനക്ക് നിന്റെ ഇഷ്ടം നടക്കണം, അല്ലെങ്കിൽ നിന്റെ ആഗ്രഹം നിനക്ക് നിവർത്തിച്ച് കാണണം. അത് നടക്കാതെ വരുമ്പം നീ ഏത് ലെവലും പോവും, ഏത് ലെവലിൽ പോവും, അവിടെ ഇരിക്കുന്നത് നീ എന്ത് ചെയ്യും? അവിടെ നിനക്ക് കിട്ടാതെ വരുമ്പം എന്ത് ചെയ്യുന്നു? നിങ്ങൾ കൊല്ലുകയും, നോക്കണോ, കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കടന കഠിനഭാഷയാണ്. നമ്മൾ അങ്ങനെ കയറി ആരെങ്കിലും കൊല്ലുമോ? കൊല്ലും, കൊല്ലും. കത്തിയെടുത്ത് ആരെങ്കിലും കൊന്നില്ലെങ്കിലും നമുക്കല്ലാതൊക്കെ കൊല്ലാൻ പറ്റും അല്ലേ. നമുക്ക് വാക്കുകൾ കൊണ്ട് കൊല്ലാം അല്ലേ, നമുക്ക് വാക്കുകൾ. നമ്മൾ ഈ അസാസിനേഷൻ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ എൻ്റെ അർത്ഥം എന്താ? കൊലപ്പെടുത്തുക എന്നാ അല്ലേ. പക്ഷേ ഈ അസാസിനേഷൻ്റെ കൂടെ ഇംഗ്ലീഷിൽ പറയുന്ന കൂടെ പറയുന്നൊരു വാക്കുണ്ട്, ക്യാരക്ടർ അസാസിനേഷൻ. ഒരാളെ എങ്ങനെ കൊല്ലാം? വേറെ ഒന്നും ചെയ്യണ്ട, ഒന്ന് വാക്കുകൊണ്ട് നമുക്ക് കൊല്ലാം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ വിചാരിച്ചത് നടന്നില്ല. ഇപ്പം ഞാനെന്ന് പാസ്റ്റർ നിലയ്ക്ക് ഞാൻ വിചാരിച്ചത് നടന്നില്ലെങ്കിൽ എനിക്ക് വാക്കുകൾ കൊണ്ട് കൊല്ലാം അല്ലേ. നമ്മൾ ഓരോരുത്തർ ഇതിന് മിടുക്കന്മാരാ പ്രിയപ്പെട്ടവരെ. നമുക്ക് വാക്കുകൾ കൊണ്ട് കൊല്ലാം, എഴുത്തുകൾ കൊണ്ട് കൊല്ലാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊല്ലാം. നമ്മൾ കൊല്ലുകയും അടുത്തത് അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. അടുത്ത വിഷയം, എനിക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പിന്നെന്താ? അടുത്ത ആൾക്കുള്ളതിൽ അസൂയ, അടുത്ത ആൾക്ക് വരുന്നത് നന്മയിൽ അസൂയ, അടുത്ത ആളുടെ ശുശ്രൂഷ കാണുമ്പോൾ അസൂയ, അടുത്ത ആളുടെ ഉയർച്ച കാണുമ്പോൾ അസൂയ, അടുത്ത ആൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല അതിൽ അസൂയ. ഇതാണല്ലോ നമ്മുടെ വേറൊരു വിഷയം. ഇത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, യാക്കോബ് ഇത് ആർക്കായി ലേഖനം എഴുതുന്നത്? പുറത്തുള്ളവർക്കാണോ, ജാതികൾക്കാണോ, ഇത് സുവിശേഷ പ്രസംഗമാണോ? അല്ല, രക്ഷിക്കപ്പെട്ട് സഭയിൽ വർഷങ്ങളായി ഇരിക്കുന്നവരോടാ യാക്കോബ് പറയുന്നത്. എന്തുവാ നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കാത്തതുകൊണ്ട് എന്തോ നിങ്ങളിങ്ങനെ കൊല്ലാൻ നടക്കുന്നു. അടുത്തത്, നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കാത്തതുകൊണ്ട് അസൂയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടുത്തത്, അതുകൊണ്ട് നിങ്ങൾ കലഹിക്കുകയും ഷണ്ടയിടുകയും ചെയ്തിട്ടും. അപ്പം എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം, എൻ്റെ താല്പര്യം നിവർത്തിച്ച് കാണുന്നില്ലെങ്കിൽ അടുത്തത് ഞാൻ എന്താ ചെയ്യുന്നത്? കലഹിക്കുക, കലഹം ഉണ്ടാക്കും. നമ്മളാരും മോശമല്ല പ്രിയപ്പെട്ടവരെ. നമ്മളാരും, നമ്മുടെ വീട്ടിൽ കലഹം ഉണ്ടാകുന്നത് എങ്ങനെ? നമ്മുടെ പിള്ളേർ കലഹം ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ഭാര്യ ഭർത്താക്കന്മാർ കലഹം ഉണ്ടാകുന്നത് എന്താ? ഭർത്താവ് പറയുന്നത് എനിക്ക് എൻ്റെ വഴി, എൻ്റെ വഴി കൊണ്ട് ഇവിടെ നടക്കണം. ഭാര്യ പറയും പറ്റത്തില്ല, എനിക്കും ചില അവകാശങ്ങളുണ്ട്. മക്കൾ പറയും ഞങ്ങൾക്കും അവകാശമുണ്ട്. എല്ലാവരും കൂടി കലഹമല്ലേ? അല്ല, ചോദിക്കേ, അതൊരു ഭവനത്തിലായാലും ശരി, ഒരു സഭയിലായാലും ശരി, നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിലായാലും ശരി അല്ലേ, നമ്മുടെ അയൽവക്കങ്ങളിലായാലും ശരി, സമൂഹത്തിലും എല്ലാം ഈ കലഹമുണ്ട്, കലഹമുണ്ട് അല്ലേ. അതിനുവേണ്ടി നിങ്ങൾ കലഹിക്കുന്നു, ഷണ്ടയിടുന്നു. പക്ഷെ അവിടെ ഒരു വാക്ക്, യാചിക്കാത്തത് കൊണ്ട് കിട്ടുന്നില്ല. ഇതിനോട് നമ്മളൊരു ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് അല്ലേ നമ്മൾ ഈ വാക്യം എടുത്ത് പലപ്പോഴും ഇത് കോട്ട് ചെയ്യുന്നത്. കാരണം അടുത്ത വാക്യം എടുത്ത് അവിടെ, നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുകൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. മലയാളത്തിൽ ഈ തർജ്ജമ നമ്മൾ അത്ര യൂസ്ഡ് അല്ല. നമ്മളെപ്പോഴും പറയും ഈ വാക്യം അല്ലേ.
നിങ്ങൾ ഒത്തിരി യാചിക്കുന്നു, ഒത്തിരി പ്രാർത്ഥിക്കുന്നു, ഒത്തിരി ഉപസിക്കുന്നു, ഒത്തിരി ഒത്തിരി എന്താ പറഞ്ഞ എല്ലാവരും കൂടെ ചേർന്ന് ഉപസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. അതല്ലേ സത്യം? പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ? നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഈ പറയുന്ന പല വിഷയങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ? നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളീ പറഞ്ഞല്ലോ, നമ്മൾ ചെയിൻ പ്രെയർ നടത്തുന്നു, നൈറ്റ് പ്രെയർ നടത്തുന്നു, നമ്മളീ പറഞ്ഞല്ലോ ഫാസ്റ്റിംഗ് പ്രെയർ നടത്തുന്നു, നമ്മളെല്ലാം നടത്തുന്നു. പക്ഷേ പലപ്പോഴും അവിടെ എന്താ സംഭവിക്കുന്നേ? എത്രയൊക്കെ നിങ്ങൾ യാചിച്ചിട്ടും കിട്ടുന്നില്ല എന്നുള്ള ആ സത്യം. അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഈ ആഗ്രഹം കിടക്കുന്നു. ആ ഡിസയേഴ്സ് എന്ന് സത്യം പറഞ്ഞാൽ നമ്മൾ പറയുന്നെങ്കിലും അത് ഇംഗ്ലീഷിൽ കിടക്കുന്നത് ഈവിൽ ഡിസയേഴ്സ് എന്നാ. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ വഴിയാണോ നമ്മൾ ചിന്തിക്കേണ്ടത് അതോ നമ്മുടെ വഴിയാണോ? പലപ്പോഴും നമുക്ക് നമ്മുടെ വഴി, എൻ്റെ കുടുംബത്തിൽ എൻ്റെ വഴി നടക്കണം അല്ലേ, എൻ്റെ സമൂഹത്തിൽ എൻ്റെ വഴി, എൻ്റെ സഭയിൽ എൻ്റെ വഴി എന്ന് നമ്മൾ വാശി പിടിച്ചാൽ, അങ്ങനെ വാശി പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ കിട്ടത്തില്ല എന്നായി വാക്കിൻ്റെ അർത്ഥം. നമ്മൾ പലപ്പോഴും യു ഹാവ് നോട്ട് ബിക്കോസ് യു ആസ് നോട്ട് എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം നമ്മൾ വോൾട്ടെക്സ്റ്റ് ആയിട്ട് എടുത്തിടും. പക്ഷെ അതിൻ്റെ കോൺടെക്സ്റ്റ് ഇതാണെന്നുള്ള കാര്യം ഓർക്കണം. അടുത്ത വാക്യം, വ്യഭിചാരാണി, ഓ ഇത് പറയാൻ പോലും മോശമാ, യു അഡൾട്രസസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. വ്യഭിചരിക്കുന്നവരെ, വ്യഭിചാരണികളായുള്ളവരെ, ഞാൻ ചോദിച്ചോട്ടെ, ഇതാരെയായി അഡ്രസ്സ് ചെയ്യുന്നത്? വീണ്ടും ഇതാരെയായി അഡ്രസ്സ് ചെയ്യുന്നത്? സഭയോട്. ഞാനിപ്പോൾ നിങ്ങളോട് വന്നിട്ട് വ്യഭിചാരണിയായുള്ളവരെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ തന്നെ വിടുവോ? അപ്പോസ്തലനാണ് നമ്മൾ വെറുതെ വിട്ടിരിക്കുന്നത്, കാരണം അങ്ങനെ 12,000 മുമ്പ് എഴുതി വെച്ചതാ അല്ലേ. നമ്മളായിരുന്നെങ്കിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അഡ്രസ്സ് ചെയ്യൂ. പക്ഷേ ഇവിടെ അപ്പോസ്തലൻ അങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ല, എൻ്റെ സഹോദരങ്ങളെ നല്ല വിളിച്ചിരിക്കുന്നത്. ഷൂ അഡൾട്രസസ്, എന്തോ ഈ അഡൾട്രസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ? അഡൾട്രി എന്ന് പറഞ്ഞാൽ എന്തോ, സിമ്പിൾ, ദൈവം വെച്ചിരിക്കുന്ന ആ പങ്കാളിയോടല്ലാതെ മറ്റാരോടെങ്കിലും ഒരു ബന്ധം പുലർത്തിയാൽ അതിനെന്ത് വിളിക്കുന്നു? അത് വചനവും വിളിക്കുന്നു, ലോകവും വിളിക്കുന്നു, നിയമവും അങ്ങനെ വിളിക്കുന്നത് ഇതുവരെ അല്ലേ. എന്താണ് അത്? വ്യഭിചാരമാണ്. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിട്ട് നമ്മളെ അവന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്ത് അവൻ ഇനി വന്ന് വേളി കഴിക്കാൻ വേണ്ടി വരും അല്ലേ, ആ വരവിന് വേണ്ടി കാത്തിരിക്കേണ്ട മണവാട്ടി മണവാളം വരാൻ താമസിക്കുന്നു എന്ന് കണ്ട് മണവാളനോടുള്ള ആ ഡിവോഷൻ അങ്ങ് വിട്ടിട്ട് ഈ ലോകത്തിലുള്ള ജാരന്മാരോടുകൂടെ ഞാൻ ഈ പറഞ്ഞ പോലെ സംഗതി നടത്തിയാൽ അതിന് വിളിക്കുന്ന പേരാണ് വ്യഭിചാരം. നമ്മൾ ഈ ലോകത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, പക്ഷേ ബൈബിൾ വ്യക്തമായി പറഞ്ഞു നമ്മൾ ലോകക്കാരല്ല. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൻ്റെ വഴികൾ നമ്മൾ പഠിക്കരുത്, ഈ ലോകത്തിൻ്റെ രീതിയിൽ കാര്യങ്ങൾ ചെയ്യരുത്, അതാണ് എൻ്റെ സത്യം. പക്ഷേ നമുക്ക് പലപ്പോഴും നമുക്ക് കിട്ടുന്ന ആലോചന ആദ്യം ലോകത്തിൽ നിന്നാണ് അല്ലേ. ലോകത്തിൽ നിന്ന് നമുക്ക് ചില ബുദ്ധിയൊക്കെ ആൾക്കാർ പറഞ്ഞു തരും, അതിന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ നോളജ് എന്ന് പറയാം. പക്ഷേ നല്ലോണം ഓർക്കുക, ബുദ്ധി നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നു, ബുദ്ധി കിട്ടുന്നു ഒത്തിരി, ശരിയാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ ഓൾവേസ് ഇമ്പാർട്സ് എ ലോട്ട് ഓഫ് നോളജ് ടു അസ്, ദാറ്റ്സ് ഓൾ. But there is something called higher than that, wisdom. അതാണ് ജ്ഞാനം. ആ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? ബൈബിൾ പറയുന്നു ഉയരത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് വരുന്നു. നമുക്ക് പലപ്പോഴും നമ്മുടെ കോൺഫ്ലിക്ട് റിസോൾവ്മെൻറ്റ് നമുക്ക് വേണ്ടുന്നത് ഈ ജ്ഞാനമാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും ഈ ജ്ഞാനം ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ നമുക്ക് പറ്റുന്നില്ല, പകരം ലോകം ഓഫർ ചെയ്യുന്ന നോളജാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ ആ നോളജ് വെച്ചിട്ടാണ് നമ്മൾ ഈ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായിട്ട് നമ്മോട് പറയുക, ലോകത്തോട് പോയി നമ്മൾ നമ്മുടെ അഫയേഴ്സ് ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും ദൈവം പറഞ്ഞു നീ വ്യഭിചാരിയാ, നീ എന്നെ വിട്ടിട്ട് നീ ലോകത്തിൽ ഇറങ്ങിപ്പോയാൽ. അതാണ് നമ്മൾ പാടുന്നത്, ഒരു പാട്ടുകാരൻ പാടിയല്ലോ, ഞാൻ ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുമോ, എന്താണ് ഈ ജാരന്മാരുടെ പുറകെ ഒന്നും ഞാൻ വരത്തില്ല, അവർ കണ്ണും കൈയും കാണിച്ചാലൊന്നും ഞാൻ ഇറങ്ങി വരത്തില്ല, കാര്യം എൻ്റെ പ്രിയനെപ്പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, ഇനി മേലാ കാണത്തുമില്ല എന്ന് പാട്ടുകാരൻ പാടിയത് അതുകൊണ്ടാണ്. ഇനി നമ്മുടെ ദൈവത്തിനൊരു ഒരു വലിയൊരു വൈരാഗ്യമുള്ള വിഷയമാണ്. എന്താണെന്നറിയാമോ? ജലസി. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ലിറ്ററൽ മീനിങ് ഇങ്ങനെയാണ്, പത്നീവ്രത ശങ്ക എന്നാണ്. പത്നി, തൻ്റെ പത്നിയുടെ വ്രതത്തിൽ എന്തുകൊണ്ട് ഒരു എപ്പോഴും ഒരു ശങ്കയുണ്ട്? അതിൻ്റെ അർത്ഥം ഡൗട്ടിങ് ഹസ്ബൻഡ് എന്നുള്ള അർത്ഥത്തിലല്ല അല്ലേ. ദൈവത്തിന് അക്കാര്യത്തിൽ ഇച്ചിരി സെൽഫിഷാണ്, കാര്യം തൻ്റെ മണവാട്ടി തന്നോടുള്ള ഡിവോഷനിൽ നിന്ന് ഒരിക്കലും മാറാൻ പാടില്ല, വേറെ ആരെയും ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ പാടില്ല. പക്ഷേ ഇന്ന് നമ്മളോ അവൻ്റെ മണവാട്ടിയാണ് നമ്മളെന്ന് പറയുന്നു, നമ്മുടെ മണവാളൻ വരും കാഹളം കേൾക്കും എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ആ മണവാളിനെ നോക്കി മണവാളം പറയുന്നതല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ലോകത്തിലെ ജാരന്മാർ പലപ്പോഴും ഈ പറഞ്ഞ പോലെ നമുക്കവരുമായിട്ട് കൂട്ടുകെട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ സഭയിൽ അങ്ങനെയുള്ളവരെ നോക്കിയിട്ടാണ് പറയുന്നത് യു ആർ അഡൾട്രസ്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ അഡൾട്രിയിലാണ് എന്ന് പറഞ്ഞിട്ട് ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ലോകത്തിലാണ് പഠിക്കുന്നത്, ലോകത്തിലാണ് വീട് വെച്ചത്, ലോകത്തിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, ലോകത്തിൽ നിന്ന് നമ്മൾ പണം ഉണ്ടാക്കുന്നത്, ലോകത്തിലാണ് നമ്മൾ ചെലവഴിക്കുന്നത്, ഇതെല്ലാം ലോകത്തിലാണ്. പക്ഷേ
ഈ ലോകത്തെ സ്നേഹിക്കരുത് എന്നൊരു പ്രമാണമുണ്ട്. അതാണല്ലോ യേശു നമ്മളെ ഏറ്റവും പഠിപ്പിച്ചത്, ഈ ലോകത്തെയും ലോകത്തിലുള്ള ഒന്നിനെയും സ്നേഹിക്കരുത് അല്ലേ. ഇവിടെ പറയാം, അപ്പോസ്തലൻ എടുത്തു പറയാം, ആ ലോകസ്നേഹം എന്ന് പറഞ്ഞത് ദൈവത്തോട് ശത്രുത്വമാണ്. ഈ ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായി തീരുന്നു. അപ്പൊ നമുക്ക് പലപ്പോഴും ആരെയാണ് നമ്മൾ പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ആർ വി ട്രൈങ് ടു പ്ലീസ് ദ വേൾഡ് ഓർ പീപ്പിൾ? ഇഫ് യു ആർ ട്രൈങ് ടു ഡു ദാറ്റ്, സോറി, വി ആർ നോട്ട് പ്ലീസിങ് ഗോഡ്. നമ്മൾ ദൈവത്തെ അല്ല പ്രസാദിപ്പിക്കുന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പം 1 മുതൽ 3 വരെയുള്ള വാക്യം വായിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ടു റിസോൾവ് കോൺഫ്ലിക്ട്സ് ജഡ്ജ് അവർ സെൽഫിഷ് മോട്ടീവ്സ്. നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞ പോലെ പ്രശ്നപരിഹാരത്തിന് ആദ്യം എന്താണ് പ്രശ്നമെന്നല്ല പഠിക്കേണ്ടത്, ആദ്യം പഠിക്കേണ്ടത് എന്താണ് എൻ്റെ പ്രശ്നം, എന്താണ് എൻ്റെ പ്രശ്നം. നമ്മൾ ഡോക്ടറെ അടുത്ത് നിന്നിട്ട് ഡോക്ടർ ചോദിക്കും, ആ എന്താ പ്രശ്നം, അപ്പം നമ്മൾ എന്തോ പറയും, എൻ്റെ ഭാര്യ എങ്ങനെയാണെന്ന് പറയുമോ ഡോക്ടറെ അടുത്ത് നിന്ന്, എൻ്റെ മക്കൾ പഠിക്കുന്നില്ല എന്ന് ഡോക്ടറോട് പറയുമോ, ഇല്ല. ഡോക്ടർ പറയും, അതൊന്നും എൻ്റെ വിഷയമല്ല, വാട്ട് ഈസ് യുവർ പ്രോബ്ലം. അപ്പം പറയും, എനിക്ക് ഉറക്കമില്ല, എനിക്ക് അതിൻ്റെ ഇവിടെ ഒരു വേദന, എനിക്ക് അതിൻ്റെ ഇവിടെ ഒരു കിഴപ്പ് അല്ലേ, നമ്മുടെ പ്രശ്നമാണ് ഡോക്ടറെ അടുത്ത് പറയുന്നത്. ഇതുപോലെ ദൈവസന്നിധി വരുമ്പം ആദ്യം നമ്മുടെ പ്രശ്നം ദൈവത്തോട് പറയണം, നമ്മുടെ പ്രശ്നം പറയണം. ലോർഡ്, ഐ ഹാവ് എ പ്രോബ്ലം, ഐ ഹാവ് എ പ്രോബ്ലം. ബട്ട് മെനി ടൈംസ് വി കം ആൻഡ് വി ആർ ടോക്കിംഗ് അബൌട്ട് അതേഴ്സ് പ്രോബ്ലം. നമ്മളെപ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നമായി എന്ന് പറയുന്നത്, പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രശ്നപരിഹാരത്തിന് ആദ്യം എൻ്റെ ഹൃദയം ഞാനൊന്ന് പരിശോധിക്കണം. അടുത്ത് നമ്മൾ ഈ 4-6 വരെ വാക്യം, അതിൻ്റെ അടുത്ത വാക്യത്തിലേക്ക് പോകാം. അവിടെ വിഭജാനടികളായുള്ളവേ എന്ന് വിളിച്ചിട്ട് അടുത്ത വാക്യത്തിൽ പറയുന്നത് 5-ാം വാക്യം, അല്ലെങ്കിൽ തിരുവെഴുത്ത് വെറുതെ സംസാരിക്കുന്നു തോന്നുന്നുവോ. കണ്ടോ, അവിടെയും തിരുവെഴുത്ത് വെറുതെയാണോ പറയുന്നത്? അടുത്തത്, അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയയ്ക്കായി കാംക്ഷിക്കുന്നുവോ. അതിൻ്റെ അർത്ഥം, നിങ്ങളുടെ ഉള്ളിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ടല്ലോ, ആ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് അസൂയപ്പെടാൻ കഴിയും? ഇതാണ് അവിടെ അപ്പോസ്തലൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്, നിങ്ങൾ വെറും ലോക മനുഷ്യനല്ലല്ലോ, നിങ്ങൾ വെറും ജഡമല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഞാൻ പരിശുദ്ധാത്മാവിനെ കാണുന്നു, ആ പരിശുദ്ധാത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ പിന്നെ ആ പരിശുദ്ധാത്മാവ് നിങ്ങൾ ഈ അസൂയപ്പെടുന്നത് ഇഷ്ടമാണോ, നിങ്ങൾ ഈ കോപിച്ചീപ്പറിൽ കൊല്ലാൻ നടക്കുന്നത് ഇഷ്ടമാണോ എന്നാ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നുണ്ടായിരിക്കും പ്രിയപ്പെട്ടവരെ. അടുത്തത് 6-ാം വാക്യം, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. അവിടെയാണ് നോക്കിയേ, അവിടെ എപ്പോഴും ഒരു പ്രശ്നം പറഞ്ഞിട്ട് വിടുകയല്ല കർത്താവ്, അവിടെ പറഞ്ഞത് അധികം കൃപ നൽകാൻ കർത്താവ് തയ്യാറാണ്. അധികം കൃപ അവൻ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വി ഹാവ് ടു ഹംബ്ലി എൻട്രീറ്റ് ഗോഡ്സ് ഗ്രേസ്. കർത്താവെ, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് നിൻ്റെ കൃപ വേണം എന്ന് പറഞ്ഞ് ദൈവകൃപ അപേക്ഷിക്കേണ്ടതാണ് ഇവിടെ ഏറ്റവും വലിയ ആവശ്യം. 7-ാം വാക്യത്തോട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പം, നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നം, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നം, സഭയിലെ പ്രശ്നം, നിങ്ങളുടെ ഓഫീസിലെ പ്രശ്നം, നിങ്ങളുടെ അയൽവക്കത്തെ പ്രശ്നം, നിങ്ങളുടെ കുടുംബ പ്രശ്നം, എന്ത് തന്നെ ആവട്ടെ, എന്ത് പ്രശ്നത്തിലും ആദ്യം നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മോട്ടീവ്സിൽ നിന്ന് ജഡ്ജ് ചെയ്യണം. 2, ഈ പറഞ്ഞ പോലെ എല്ലാ സ്പിരിച്വൽ അഡൾട്ടറി വിട്ടിട്ട് ഈ പറഞ്ഞ ദൈവ കൃപയ്ക്കായിട്ട് നമ്മൾ അപേക്ഷിക്കണം. 3, സബ്മിറ്റ് ടു ഗോഡ്, ദൈവത്തിന് കീഴ്പ്പെടുക. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെട്ടിരിപ്പീൻ എന്ന് പറയുന്ന പോലെ ഇവിടെ ആദ്യം നമ്മളെല്ലാവരും ചേർന്ന് ദൈവത്തിന് കീഴ്പ്പെടുക അല്ലേ. 7-ാം വാക്യം നമ്മൾ വായിക്കുമ്പം അവിടെ ദൈവത്തിന് കീഴ്പ്പെടുക, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ. എന്താണ് ആർക്കാ കീഴടങ്ങേണ്ടത്? ദൈവത്തിന്. നമ്മൾ ദൈവത്തിന് കീഴടങ്ങുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കൽ നടക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? പിശാചിനോട് നമ്മൾ എതിർത്ത് നിൽക്കുക. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പിശാചിനോട് എതിർത്ത് നിൽക്കുന്നത് നമ്മുടെ ടോൺ ഓഫ് അവർ വോയിസ് അല്ലെ. നമ്മളങ്ങോട്ട് പിശാചിനെ പലസിക്കും, അപ്പാ എത്രയും കട്ടിക്ക് ഉച്ചത്തിൽ പറഞ്ഞാൽ അത്രയും പിശാച് ഓടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ പലവട്ടം ഒരു കഥ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്നില്ല, ആവർത്തന വ്യത്യസ്ത കാരണം പറയുന്നില്ല. നമ്മുടെ ശബ്ദത്തിൻ്റെ ആ കട്ടിയിലൊന്നുമല്ല പിശാച് പോകുന്നത്, പിശാച് നമ്മളെ വിട്ട് ഓടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ദൈവം ബാഗ് കീഴടങ്ങും. അതെ, നമ്മുടെ പ്രശ്നം നമ്മുടെ ഈഗോ, അതാണ് നമ്മുടെ വലിയ വിഷയം. നമ്മുടെ ഈഗോ ദൈവം ബാഗ് പോലും കീഴടങ്ങാൻ നമ്മളെ അനുവദിക്കുന്നില്ല. നമ്മൾ ദൈവവേലയാണ് ചെയ്യുന്നത്, നമ്മൾ ദൈവത്തിന് വേണ്ടി എന്ന പോലെ നമ്മളെല്ലാം ചെയ്യുന്നത്, പക്ഷേ ദൈവത്തിന് മുമ്പിൽ കീഴടങ്ങിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ. ഈ ദൈവമുമ്പാകെ നമ്മൾ കീഴടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അന്യോന്യം കീഴടങ്ങും. കാര്യം അന്യോന്യം കീഴ്പ്പെടുവെന്ന ബൈബിൾ നമ്മളെ പഠിപ്പിക്കും. എഫെസ്യരിലെ പൗലോസ് പറയുന്നുണ്ട്, സബ്മിറ്റ് ടു വൺ അനദർ അല്ലേ. പലപ്പോഴും നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഹൗ കൻ ഐ സബ്മിറ്റ് ടു യു, ഹു ആർ യു, ഇതാണല്ലോ നമ്മുടെ പ്രശ്നം. ഒരു സഹോദരൻ സഹോദരനോട്, സഹോദരി സഹോദരിയോട് അല്ലേ, നമുക്ക് അന്യോന്യം കീഴ്പ്പെടാൻ പറ്റാത്തതിൻ്റെ കാര്യം, ദൈവത്തിനെ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പ്രിയപ്പെട്ടത് എൻ്റെ അർത്ഥം. നിഗളികളോട്, പാപികളെ, അടുത്തത്
പാപികളെ. അടുത്തത് ഇപ്പൊ എന്തോ വിളിക്കുന്നത്, നേരത്തെ എന്തോ വിളിച്ചത്, ഇതൊക്കെ ഒരു സഭയ്ക്കകത്തൊന്ന് വിളിക്കാൻ കൊള്ളാവുന്നതാണ്. ഇങ്ങനെ കാണും ഈ യാക്കോബ് അപ്പോസ്തലനെ നമ്മൾ വിളിച്ചു വരുത്തി ഇന്ന് പ്രസംഗിക്കാൻ. അങ്ങനെ ഇവിടുന്ന് മൈക്ക് എടുത്തിട്ട് എന്നെ ഇവിടെ വിളിച്ച ദൈവദാസനും നന്ദി പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞൊന്ന് അയാൾ തുടങ്ങുന്നത്. അയാൾ ഇങ്ങോട്ട് മൈക്ക് എടുത്തിട്ട് തട്ടി നോക്കിട്ട്, വ്യഭിചാരികളായുള്ളവേ എങ്ങനെ ഇരിക്കും, അങ്ങനെ അയാൾ ചോദിച്ചാ. ഇദ്ദേഹം അങ്ങനെ പറയുന്നത്, നമ്മളെ അങ്ങനെയൊക്കെയാണ് വിളിക്കാൻ അപ്പോസ്തലൻ തോന്നിയത്. ദൈവമുമ്പാകെ നമ്മൾ താണുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലോകത്തോട് വ്യഭിചാരം ചെയ്യുന്നവരാണ്. ഇപ്പം രണ്ടാമത് വിളിക്കുക, പാപികളെ. എൻ്റെ വിശുദ്ധന്മാരെയെന്നല്ലേ അവിടെ വിളിക്കേണ്ടിയത് അല്ലേ? ആ സഭയെ നോക്കിയിട്ട് എൻ്റെ സഹോദരങ്ങളെ എന്നൊക്കെയല്ലേ പൗലോസൊക്കെ എന്തൊക്കെ വിളിക്കുന്നല്ലേ, ഓ എൻ്റെ പ്രശംസ എൻ്റെ കിരീടവും ഒക്കെ, അങ്ങനെയൊന്നുമല്ല ഇവിടെ വിളിക്കുന്നത്. ഇവിടെ വിളിക്കുന്നത് പാപികളെ. എന്തുവാ പാപികളെ? കൈകളെ വെടിപ്പാക്കുവീൻ. കൈകൾ, കൈകളിൽ രക്തക്കറയുണ്ട്. കയ്യിൽ രക്തക്കറയുണ്ടെങ്കിൽ നീ ആരെയോ കൊലപാതകം ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് തെളിവ് നിൻ്റെ കയ്യിൽ രക്തമുണ്ടെന്ന് പറയുന്നത് അല്ലേ? ബൈബിൾ ഭാഷയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൈകളെ വെടിപ്പാക്കുവിൻ. കൈകളെ വെടിപ്പാക്കിയെങ്കിൽ മാത്രമേ, പൗലോസ് വേറെടുത്ത് പറയുന്നുണ്ട്, പുരുഷന്മാരെ നിങ്ങളെല്ലാവരും കോപവും വാഗ്വാദവും വെടിഞ്ഞ് വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുവിൻ. ഇന്ന് പലപ്പോഴും പുരുഷന്മാരെ നമുക്ക് നമ്മൾ ഈ കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ കഴിയുന്നത്, കൈ ഇങ്ങനെ അങ്ങ് പൊക്കുന്നതുകൊണ്ട് കാര്യമില്ല. ആദ്യ ഉള്ളിലുള്ള കോപം വെടിയണം. രണ്ടെന്ത് വെടിയണം? വാഗ്വാദം. ഈ വാദമാണല്ലോ വലിയ തർക്കവും വാഗ്വാദത്തിൻ്റെയും ഭ്രാന്ത് മൂത്തിട്ടെന്ന് പൗലോസ് പറയുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ തർക്കങ്ങൾ അല്ലേ, നമ്മുടെ കോപം, നമ്മുടെ വാഗ്വാദം, നമ്മുടെ തർക്കം, ഇതൊക്കെ വെടിഞ്ഞിട്ട് വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. അങ്ങനെ കോപവും വാഗ്വാദം വെടിഞ്ഞ ഒരു പുരുഷൻ കൈപൊക്കി പ്രാർത്ഥിച്ചാൽ ആ കുടുംബത്തിന് അനുഗ്രഹമുണ്ട്. ഒരപ്പൻ ഈ പറഞ്ഞ പോലെ കോപവും വാഗ്വാദവും വെടിഞ്ഞിട്ട് അവൻ്റെ വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ആ കുടുംബത്തിനും മക്കൾക്കും അനുഗ്രഹമുണ്ട്. ശരിയല്ലേ? ശരിയല്ലേ പ്രിയപ്പെട്ടവർ? നമ്മൾ ഓരോരുത്തരും അങ്ങനെയല്ലേ ചെയ്യേണ്ടത് അല്ലേ? നമ്മുടെ വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണമെങ്കിൽ ആദ്യം ആ കൈകളെ വെടിപ്പാക്കുവിൻ. അടുത്തത് മൂന്നാമത്തെ വിളി വരുന്നത്, ഇതെന്താ വിളിക്കുന്നത്? ഇരുമനസ്സുള്ളവരെ. ശോ, ഇപ്പൊ കട്ടീച്ചറെ കുറഞ്ഞ കേട്ടോ. ആദ്യം ഇവിടെ തുടങ്ങി അഡൾട്രസ് എന്ന് പറഞ്ഞ് തുടങ്ങി, അടുത്തത് സിന്നേഴ്സ് എന്ന് പറഞ്ഞു, ഇപ്പൊ എന്തായി ഇരുമനസ്. അപ്പൊ ഇത് കേൾക്കുന്നുള്ളത് ആ അത് ചിലപ്പോൾ എൻ്റെ കാര്യമായിരിക്കും. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം ഇപ്പം നമുക്ക് എന്താ, ഇരുമനസ്. വേണോ വേണ്ടേ, വേണോ വേണ്ടേ, ആരാ ശരി ആരാ തെറ്റ്, ഏതാണ് അല്ലേ ഈ ഇരുമനസ്. ഇവിടെ ഒരു കാര്യമാണ്, ഈ ഇരുമനസ്സുള്ളവരെ പറ്റി ബൈബിളിൽ തന്നെ പറഞ്ഞ പദങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴിയിലൊക്കെയും അസ്ഥിരൻ. ഹീ ഈസ് അൺസ്റ്റേബിൾ നോട്ട് ഇൻ സം വേയ്സ് ഇൻ ഓൾ ഹിസ് വേയ്സ്. നമ്മൾ പലപ്പോഴും വൈ ഈസ് ദ ചർച്ച് അൺസ്റ്റേബിൾ, പലപ്പോഴും ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ലല്ലോ പല കാര്യത്തിലും. എന്തുകൊണ്ടാ അൺസ്റ്റേബിൾ? വൈ? ഇരുമനസ്സാ. വേണോ വേണ്ടേ, വേണോ വേണ്ടേ അല്ലേ? ഇന്ന് കർത്താവിൻ്റെ ആലോചന വചനത്തിലൂടെ നമ്മൾ പറയാ, ഇരുമനസ്സിനെ ഞാൻ ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു. ഞാനല്ല പറഞ്ഞത്, ദൈവമാണ് പറയുന്നത്. ദൈവത്തിൻ്റെ വെറുപ്പല്ല നമ്മൾ സമ്പാദിക്കട്ടെ. നമ്മുടെ ഇരുമനസ്സാക്കി വിട്ടിട്ട് ആ മനസ്സെന്ന് പറയുന്ന ഒരു കാര്യം ഓർക്കണം. അത് പിന്നെ എങ്ങനെയുള്ള മനസ്സായിരിക്കണം, ഒരു മനസ്സേ പാടുള്ളൂ. പക്ഷെ ആ ഒരു മനസ്സിന് ഒരു കാര്യമുണ്ട്, എങ്ങനത്തെ മനസ്സ്, ആരുടെ മനസ്സെന്ന് എഴുതിയിരിക്കുന്നത്? കർത്താവിൻ്റെ മനസ്സുള്ളവരായിരിക്കണം. ഡബിൾ മൈൻഡഡ് എന്ന് പറയുമ്പോൾ, യു ആർ നോട്ട് സപ്പോസ് ടു ബി ഡബിൾ മൈൻഡഡ്. ദാറ്റ് മീൻസ് യു നീഡ് ടു ബി സിംഗിൾ മൈൻഡഡ്, ബട്ട് ദാറ്റ് ടു യു ഷുഡ് ഹാവ് ദ മൈൻഡ് ഓഫ് ക്രൈസ്റ്റ്. ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായിരിക്കണം. ആ ക്രിസ്തുവിൻ്റെ മനസ്സെനിക്കുണ്ടെങ്കിൽ നമുക്ക് ഏക മനസ്സോടെ ഒരുമിച്ച് വരാം. ആ ഏക മനസ്സോടെ രക്ഷിക്കപ്പെട്ടവരെല്ലാവരും ഏക മനസ്സോടെ വന്നു. എല്ലാം അവർ ഇപ്പോൾ ഒന്നെന്ന് പറഞ്ഞവരെന്ന് അന്യോന്യം പങ്കുവെച്ചു. അവിടെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് വലിയ പ്രവൃത്തി ചെയ്ത് വലിയ സഭാ വളർച്ചയുണ്ടായത്. ഇന്ന് ഈ ഇരുമനസ് വിട്ടിട്ട് ആ ഒരു മനസ്സ് വരുമ്പം, അതും ക്രിസ്തുവിൻ്റെ മനസ്സായി ചേരുമ്പം, ഈ പറഞ്ഞ നമ്മൾ ഒരുമിച്ച് വരും. പ്രിയപ്പെട്ടവരെ, ഇരുമനസ്സുള്ളവരെ, ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവീൻ. എൻ്റെ കരങ്ങൾ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ഈ കരങ്ങൾ ശുദ്ധീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ കരങ്ങളോട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമ്മൾ ഈ കരങ്ങളോട് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നുണ്ട്? ഇടയ്ക്ക് ആരോ പറയുന്ന കേട്ടു, പിള്ളേർ കഴിക്കാൻ നേരത്ത് അമ്മ വിളിക്കുക, മക്കളെ വാഷ് യുവർ തംസ് ആൻഡ് കം. വിരൽ കഴുകിയിട്ട് വരാൻ കാര്യം, എപ്പോഴും ഈ ഫോൺ വെച്ച് ഇങ്ങനെ ഇങ്ങനെയല്ലേ ചെയ്യുന്നത്? അപ്പം മൊത്തം കയ്യൊന്നും ഒഴുകാമെന്നല്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പം വിരൽ കഴുകിയിട്ട് വരാൻ കഴിക്കാമെന്ന്. പണ്ടൊക്കെയാണ് വരെ കൈ കഴുകിയിട്ട് വന്നു പറയും, ഇപ്പം കൈ കഴുകണ്ട, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം ഇവിടെ പറഞ്ഞത് ആദ്യം കരങ്ങളെ, കൈകളെ വെടിപ്പാക്കുകയും ആ കൈകളുടെ ഉള്ളിലായി ഫിംഗേഴ്സ്. ഈ ഫിംഗേഴ്സ് കൊണ്ടാണ് നമ്മൾ ഒരുപാട് ടെക്സ്റ്റും ടൈപ്പും റൈറ്റും എല്ലാം വരുന്നത്.
ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഒന്ന് വെടിപ്പാക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ, അല്ലേ? ഇതൊക്കെ ഒന്ന് വെടിപ്പാക്കേണ്ടിയിരിക്കുന്നു. അപ്പം കൈ വെടിപ്പാക്കണം, ഹൃദയം ശുദ്ധീകരിക്കണം. അടുത്ത വാക്യം, 9-ാം വാക്യം ഞാൻ നിർത്തുകയാണ്. സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവിൻ, അല്ലേ? എന്താ ഇപ്പം നമ്മുടെ വർഷിപ്പ് ടീം കൊണ്ടാടുവോം കൊണ്ടാടുവോം, എന്തുകൊണ്ടേ കൊണ്ടാടും പാട്ടൊന്നും ഇപ്പോൾ ഇവിടെ പാടാത്തത്? ഇപ്പം കൊണ്ടാടേണ്ട സമയമല്ല, അല്ലേ? ഇപ്പോൾ ഒരു സെലിബ്രേഷൻ ടൈം അല്ല. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുമുള്ള അനേക കാര്യങ്ങൾ നമ്മുടെ ദേശത്തും ലോകത്തും നടക്കുമ്പം ഇനി സഭ ഇവിടെ കൊണ്ടാടിക്കൊണ്ടിരുന്നാൽ പോരാ. ഈ പറഞ്ഞ പോലെ സഭ സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരയണം. നേരത്തെ സൗരൻ പറഞ്ഞ പോലെ 300,000 ഗ്രാമങ്ങൾ ഇനിയും യേശുവിനെ അറിയാതെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ കൊണ്ട് കൊണ്ടാടുവോം പാടിക്കൊണ്ടിരിക്കുക. സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരയണം. അടുത്തത്, നിങ്ങളുടെ ചിരി ദുഃഖമായും സന്തോഷം വിഷാദമായും തീരട്ടെ. ചിരി അങ്ങ് മാറി ദുഃഖമാകട്ടെ. അടുത്തത്, സന്തോഷം വിഷാദമാകട്ടെ. അതിൻ്റെ അർത്ഥം നമ്മൾ ഈ മോർണിംഗ് എന്നൊക്കെ പറയും, അതിനോട് ചേർന്ന് വരുന്നൊരു വാക്കാണ് ഫാസ്റ്റിംഗ്. നമ്മൾ പലപ്പോഴും ഈ ഉപവാസം എന്നുള്ള വാക്കിന് ആബ്സ്റ്റിനൻസ് ഫ്രം ഫുഡ് എന്നുള്ള അർത്ഥത്തിലാണ്, ഭക്ഷണം വെടിയുക എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയല്ല, അങ്ങനെ വരുമ്പോൾ ഭക്ഷണം നമ്മൾ വെടിഞ്ഞു പോകും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ തോന്നത്തില്ല. ഈ ഇടയ്ക്ക് ആരോ ഒരു ആൾ പറയും, ഭക്ഷണം കഴിച്ചിട്ട് എത്രയോ നാളായി, ഇല്ലാഞ്ഞിട്ടല്ല, അവിടെ എല്ലാം ഉണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. അതാ കാര്യം, കഴിക്കാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ പോലെ ദുഃഖം, ഈ പറഞ്ഞ പോലെ ദുഃഖിച്ച് കരയുന്ന ഒരു വിലാപത്തിൻ്റെ അവസ്ഥ നമ്മുടെ ഉള്ളിൽ വന്നാൽ പിന്നെ ഭക്ഷണമൊന്നും നമ്മൾ കാര്യമാക്കത്തില്ല, അല്ലേ? അങ്ങനെ നമ്മൾ വിലപിച്ച് കരയും, അങ്ങനെ കരയുമ്പോൾ ആ വിഷാദം നമ്മുടെ മുഖത്തുണ്ടായിരിക്കും. നെഹമ്യാവിൻ്റെ മുഖത്തെ ആ വിഷാദം കണ്ടിട്ടല്ലേ രാജാവ് ചോദിച്ചത്, വാട്ട്സ് ഇറ്റ്, വാട്ട്സ് റോങ് വിത്ത് യു നെഹമ്യ, എന്ത് പറ്റി, നിൻ്റെ മുഖം ഇങ്ങനെ അല്ലല്ലോ, നീ നല്ല പ്ലസൻ്റ് അല്ലേ എപ്പോഴും, വാട്ട് ഹാപ്പൻ? അപ്പോഴാണ് അതെനിക്കൊരു അവസരം കിട്ടിയത്, എങ്ങനെ ഞാൻ സന്തോഷിക്കും രാജാവേ, എന്ത് പറ്റി, എൻ്റെ ദേശം, എൻ്റെ മതിലെല്ലാം ഇടിഞ്ഞ് ആകെ ചുട്ടും വെന്തും അവല്ലാത്ത അപമാനത്തിലും നിന്നയിലുമാണ് ഞങ്ങളുടെ ആൾക്കാർ. ഇന്ന് ദൈവമക്കളെ, നമ്മുടെ അവസ്ഥ ഇത് ഏകദേശം ഇതാ. ഇന്ന് ദൈവസഭ, ദൈവസഭ എന്ന ലൈഫ് ഫെലോഷിപ്പ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ദൈവസഭയുടെ കേരളത്തിലെ അവസ്ഥ വല്ലാത്ത അപമാനത്തിലും നിന്നയിലുമാണ്. ഇന്ന് നമുക്ക് ചുറ്റും മതിലെല്ലാം ഇടിഞ്ഞു കിടക്കുക, അല്ലേ? ഇടിഞ്ഞു കിടക്കുക. ഇതെല്ലാം ഇടിഞ്ഞു കിടക്കുക നമ്മൾ കണ്ടിട്ടും കാര്യങ്ങൾ നേരെയല്ല എന്ന് നല്ലോണം മനസ്സിലാക്കിയിട്ടും ഈ ഇടിവിനിടയിൽ കൂടെ പതുക്കെ കാലെടുത്ത് വെച്ച് കയറി വന്ന് രണ്ട് ഹല്ലേലൂയ്യ പാടിയിട്ട് നമ്മൾ പോവുക അല്ല. ഈ ഇടിഞ്ഞു കിടക്കുന്ന കണ്ടിട്ട് നമ്മുടെ മനം ഒന്ന് തകരണം, ഒന്ന് തകർന്ന് കരയണം, എന്നിട്ട് പറയണം, ഇല്ല ഇതിങ്ങനെ പറ്റത്തില്ല, ഇത് എഴുന്നേറ്റ് പണിഞ്ഞേ പറ്റൂ എന്നൊരു താല്പര്യം നമ്മുടെ മനസ്സിൽ വരണം. 10-ാം വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്വീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താണെങ്കിൽ മാത്രമേ അവൻ നമ്മളെ, നമുക്ക് ഉയർച്ച എല്ലാവർക്കും ഇഷ്ടമാണ്, ആർക്കും അവിടെ ഉയർച്ച ഇഷ്ടമില്ലാത്ത, പക്ഷേ ഉയർച്ചയ്ക്ക് പ്രൊമോഷൻ ഒറ്റ വഴിയേ ഉള്ളൂ, അവൻ്റെ മുമ്പിൽ താഴണം. പക്ഷെ മെനി ടൈംസ് ഈവൻ അവർ ഈഗോ അലവ് അസ് ടു ഈവൻ സബ്മിറ്റ് ബിഫോർ ഗോഡ്. ദൈവമുമ്പാകെ താഴാൻ പോലും നമ്മളെ ഈഗോ ചിലപ്പോഴും നമ്മളെ സമ്മതിക്കുന്നില്ല. അടുത്തത്, 4-ാമത്തെ കാര്യം ഞാനൊന്ന് പറഞ്ഞിട്ട്, ഇന്ന് നമ്മുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ 11-ഉം 12-ഉം കൂടെ ഒന്ന് വായിക്കാം. എൻ്റെ വാക്കിലൂടെ നിർത്ത്. 11-ഉം 12-ഉം, സഹോദരന്മാരെ അന്യോന്യം ദുഷിക്കരുത്. നല്ലോണം ശ്രദ്ധിക്കുക, അന്യോന്യം. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഈ കൽപ്പന ഞാൻ അതുപോലെ പാലിച്ചു എന്ന് പറയുന്നവർക്ക് നമുക്ക് ആരും കൈപോക്കണ്ട, ഞാൻ ആരെയും ദുഷിച്ചില്ല, ആരെ പറ്റി ഒരു തെറ്റായിട്ട് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞേ നമ്മൾ ദുഷിച്ചോ ഇല്ലേ എന്നുള്ളതിന് ദൈവം സാക്ഷി, ഈ കെട്ടിടം സാക്ഷി, കെട്ടിടത്തിൻ്റെ ചുവരുകൾ പോലും സാക്ഷി. അന്യോന്യം ദുഷിക്കരുത്, അന്യോന്യം ദുഷിക്കരുത്, സത്യം പറയാം പക്ഷെ ദുഷിക്കരുത്. അടുത്തത്, തൻ്റെ സഹോദരനെ ദുഷിക്കുകയും അടുത്തത് വിധിക്കുകയും ചെയ്യുന്നവൻ, ഇതിപ്പോൾ ദൂഷണം മാത്രമല്ല, അടുത്ത് എന്തും കൂടാ വിധി. പുതുനിയമത്തിൽ പ്രത്യേകിച്ച് ഗിരിപ്രഭാഷത്തിൽ യേശു പഠിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? ഡു നോട്ട് ജഡ്ജ്. അതിൻ്റെ കാരണം പറഞ്ഞു, നീ വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ നീ വിധിക്കരുത്. കാര്യം വിധി നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, നമ്മളെ ആ സീറ്റിൽ ഇരുത്തിയിട്ടില്ല ദൈവം. ആ സീറ്റ് ദൈവത്തിന് മാത്രമുള്ളതാ, നീതിയുള്ള ന്യായാധിപതി ദൈവം മാത്രമാ. ഇനി ഭൂമിയെ മുഴുവൻ ന്യായവിധിക്കാൻ പിതാവ് ന്യായവിധി പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അത് അന്ന് യേശു ചെയ്തോളും. പക്ഷെ അതിനു മുമ്പേ നമ്മൾ കയറി ആ സീറ്റിൽ കയറി ഇരുന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? വിധിക്കുക. എന്തും മാത്രം നമ്മൾ വിധിച്ച് തള്ളി, അല്ലേ? എന്തും മാത്രം നമ്മൾ വിധി പ്രസ്താവിച്ചു പ്രിയപ്പെട്ടവരെ.
നമ്മൾ അന്യോന്യം ദുഷിക്കുകയും അന്യോന്യം വിധിക്കുകയും, അങ്ങനെ നമ്മൾ ദുഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ന്യായപ്രമാണത്തെ ദുഷിക്കുകയും ന്യായപ്രമാണത്തെ വിധിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു നിയമം ഉണ്ടെങ്കിൽ ആ നിയമത്തെ ആദ്യം നമ്മളങ്ങ് വിധിച്ചു. ഈ നിയമം പാലിക്കുക ചെയ്യേണ്ടത് നമ്മൾ. നമ്മൾ ഈ നിയമം പാലിക്കുന്നതിന് പകരം നമ്മൾ കയറിയിരുന്ന് അങ്ങ് വിധി അങ്ങ് പ്രസ്താവിച്ചു. ആര് നമുക്ക് ആ അധികാരം തന്നു പ്രിയപ്പെട്ടവരെ? വിധിക്കാൻ ഒരു പാസ്റ്റർ എന്ന നിലയ്ക്ക് എനിക്ക് വിധിക്കാൻ എനിക്ക് അവകാശമുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ല, വിധിക്കാൻ അവകാശമില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും ഒരുപാട് വിധി പ്രസ്താവിക്കുന്നു. അടുത്തത് ന്യായപ്രമാണത്തല്ല, അതിന് തൊട്ട് മുമ്പ് തീർന്നില്ല പന്ത്രണ്ടാം വാക്യം. ന്യായപ്രമാണത്തെ വിധിക്കുന്നുവെങ്കിൽ നീ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുന്നവനല്ല വിധിക്കുന്നവൻ അത്രേ. ആർ യു ഒബേയിങ് ദ ലോ ഓർ ആർ യു ജഡ്ജിങ് ദ ലോ? ഒരു കോടതിയിൽ പോയിട്ട് അവിടെ ജഡ്ജ് എന്ന ആളിരിപ്പുണ്ട്, ശരിയാ. ആയക്ക് മാത്രമേ വിധി പറയാൻ പറ്റൂ. ഒരു വക്കീലിന് വിധി പറയാൻ പറ്റൂ? ഒരു വക്കീൽ ഗുമസ്തന് വിധി പറയാൻ പറ്റൂ? ഒരു കോടതിയിലെ ജോലിക്കാർക്ക് വിധി പറയാൻ പറ്റൂ? ഇല്ല. അവിടെ പോകുന്ന വാദിക്കോ പ്രതിക്കോ വിധി പറയാൻ പറ്റും? പറ്റത്തില്ല. നീതിയുള്ള ന്യായാധിപതി ഇതുപോലെ നമുക്ക് ദൈവമുണ്ട്. നമ്മൾ അവൻ്റെ മുമ്പിൽ ചെന്ന് നമ്മൾ എന്ത് കാര്യങ്ങളും പറയാം, പക്ഷേ വിധിക്കാൻ വരട്ടെ. നമ്മുടെ ദൈവമക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ അന്യോന്യം അങ്ങ് വിധി പ്രസ്താവിച്ച് കഴിഞ്ഞു അല്ലേ? നമ്മൾ വിധി പ്രസ്താവിച്ച് കഴിഞ്ഞു. പന്ത്രണ്ടാം വാക്യം, ന്യായപ്രമാണകർത്താവും ന്യായവിധിയും ഒരുവനേ ഉള്ളൂ. ന്യായപ്രമാണത്തിൻ്റെ കർത്താവ് ഒരുവൻ, ന്യായപ്രമാണത്തിൻ്റെ ന്യായവിധിയും ഒരുവൻ. രക്ഷിപ്പാനും നശിപ്പിപ്പാനും ശക്തനായവൻ തന്നെ. കൂട്ടുകാരനെ വിധിക്കുവാൻ നീ ആര്? എത്ര ഭയങ്കരമായ ചോദ്യം ആ ചോദ്യം പ്രിയപ്പെട്ടവരെ. ഹു ആർ യു ടു ജഡ്ജ് യുവർ ബ്രദർ, യുവർ നെയ്ബർ, എനിവൺ, ആരും ആയിക്കോട്ടെ, നമുക്ക് വിധിക്കാൻ ആര് നമുക്ക് അവകാശം തന്നു പ്രിയപ്പെട്ടവരെ? നമ്മൾ പലപ്പോഴും ഒത്തിരി വിധി നമ്മൾ പ്രസ്താവിച്ചു. നമ്മൾ ആ നമ്മുടേതല്ലാത്ത ആ സീറ്റിൽ കയറിയിരുന്നു, ആ കയറിയിരുന്നത് തന്നെ തെറ്റാ. നമ്മുടേതല്ലായിരുന്നു ആ സീറ്റ്, അത് ദൈവത്തിനുള്ള സീറ്റാണ്. അതേ കയറി നമ്മൾ ഇരുന്നു. എന്നിട്ട് യേശു നമ്മളെ പഠിപ്പിച്ച് വിധിക്കരുത്, നെയ്യും വിധിക്കപ്പെടാതിരിക്കാൻ വിധിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നാം ഞായറാഴ്ച തിരുവത്താഴത്തിനടുത്ത് വരുമ്പോൾ നമ്മുടെ ഒരു വാക്യം പൗലോസ് എഴുതിയ ലേഖനത്തിൽ നിന്ന് വായിക്കും. എന്താ? അവനവൻ തന്നെ തന്നെ ശോധന ചെയ്യണം അല്ലേ? ശോധന ചെയ്യുന്നുവെങ്കിൽ എന്താണ്? ന്യായവിധിയിൽ കയറുകയില്ല. കാര്യം തനിക്ക് തന്നെ ശിക്ഷാവധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. നീ ഒരിക്കലും നീ ആരെയും വിധിക്കരുത്, നീ നിന്നെ തന്നെ വിധിച്ചോണമെന്നാണ് പറഞ്ഞേ. ഞാൻ ചോദിച്ചോട്ടെ, ഇന്ന് അവൻ്റെ സന്ധി വരുമ്പം നമ്മൾ നമ്മളെ വിധിക്കുന്നുണ്ടോ? ഇതിനകത്ത് മൊത്തം നിറഞ്ഞിരിക്കുന്ന കോപവും ദൂഷണവും വൈരാഗ്യവും പകയും പിണക്കവും പകരവും പകരം വീട്ടിലും ഒക്കെ ഇതിനകത്ത് മൊത്തം നിറഞ്ഞിരിക്കുന്നേ. ഇത് മൊത്തം നിറഞ്ഞിരുന്നിട്ട് പിന്നെ കൈ പൊക്കി കുറേ യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു പറഞ്ഞ കർത്താവ് പറയും, അതിനകത്തൊന്നും സ്നേഹമല്ലല്ലോ ഈ വരുന്നത്, കാരണം അതിനകത്ത് സ്നേഹം ഞാൻ കാണുന്നില്ലല്ലോ. നിന്റെ അകത്ത് മൊത്തം നിറഞ്ഞിരിക്കുന്ന കോപമല്ലേ, മൊത്തം ദൂഷണവും പകയും പിണക്കവും വൈരാഗ്യവും ഒക്കെ അല്ലേ, ഇതിനകത്ത് നിന്ന് എങ്ങനെ ഈ സ്നേഹം വരുന്നേ? നമുക്ക് അനുദപിക്കാം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ പറഞ്ഞത് സാമിൻ്റെ വാക്കല്ല, ദൈവവചന. ഈ വചനം സത്യമാണെങ്കിൽ നിങ്ങളിൽ കലഹവും ശണ്ടയും എവിടെ നിന്ന്? നിങ്ങളുടെ ഹൃദയത്തിൽ പോരാടുന്ന ഇവയിൽ നിന്നല്ലോ വരുന്നത്. ഇതിനകത്ത് നമ്മൾ സ്ട്രഗിൾ ചെയ്യുക. വി ആർ സ്ട്രഗ്ലിംഗ് ടു ലവ്, വി ആർ സ്ട്രഗ്ലിംഗ് ടു ഫോർഗീവ്, വി ആർ സ്ട്രഗ്ലിംഗ് ടു ആക്സെപ്റ്റ് ഓണർ, വി ആർ സ്ട്രഗ്ലിംഗ് ടു ലെറ്റ് ഗോ. ഈ സ്ട്രഗിൾ ഇവിടാണ്. ഇത് ഒന്ന് ശരിയായേ പറ്റൂ. കണ്ണടയ്ക്കുമോ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നം പുറമേ ഉള്ളതല്ല, ഞങ്ങളുടെ പ്രശ്നം ഞങ്ങളുടെ ഉള്ളിലാണ്. അല്ലെങ്കിൽ വേറൊരു വാക്കി പറഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ തന്നെയാണ്. കർത്താവേ, ഇവിടെ പ്രശ്നം ഞാനാണ്. കർത്താവേ, നമ്മൾ ഓരോരുത്തരും നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ. ഒരിക്കലും ഞാനല്ല മറ്റൊരു സഹോദരനാണെന്നോ എന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടണ്ട. അത് ചൂണ്ടാൻ നമുക്ക് ദൈവം അധികാരം തന്നിട്ടില്ല, അവകാശം തന്നിട്ടില്ല. നമുക്ക് നമ്മളിലേക്ക് നോക്കിയിട്ട് പറയാം, കർത്താവേ ഞാൻ തെറ്റിപ്പോയി, ഞാൻ തെറ്റിപ്പോയി. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഇന്ന് കർത്താവേ നീ ഞങ്ങളുടെ കണ്ണ് തുറന്നു തരുന്നതിനായിട്ട് സ്തോത്രം. ഈ തുറന്നു കിട്ടിയ വെളിച്ചത്തിൽ കർത്താവേ ഞങ്ങളൊന്ന് മുന്നോട്ട് പോകട്ടെ. ഇനി ഞങ്ങൾ പുറകോട്ട് പോരുതപ്പാ, ഞങ്ങൾ മുന്നോട്ട് പോയി ഞങ്ങളെ തന്നെ തിരുത്തുവാൻ കർത്താവേ, ഞങ്ങളെ തന്നെ കർത്താവേ ക്രമീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചത് വായി തുറന്ന് എല്ലാവരും എല്ലാവരും വായി എല്ലാവരുടെയും വായം തന്നെ നമ്മളങ്ങ് പൂട്ടിപ്പോയി. ഇല്ലല്ലോ, പ്രാർത്ഥിക്കാൻ വേണ്ടി എല്ലാവരും വായം തുറന്നാട്ടെ. കർത്താവേ, ഞങ്ങളുടെ ശണ്ടയും കലഹവും ഒക്കെ പുറത്തു നിന്നല്ലപ്പാ, ഞങ്ങളുടെ ഉള്ളിലാണ്. ഞാൻ ക്ഷമിച്ചാൽ പ്രശ്നം തീരും, ഞാൻ സ്നേഹിച്ചാൽ പ്രശ്നം തീരും, ഞാൻ വിട്ടുകൊടുത്താൽ പ്രശ്നം, അങ്ങനെ നമ്മൾ ഓരോരുത്തരും അങ്ങ് വിചാരിച്ചാൽ പ്രശ്നം തീരും. ദൈവത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ദൈവംബാകെ നമ്മൾ താണേ പറ്റൂ. ഇന്ന് ഈ ഉച്ച സമയത്ത് നമുക്ക് ദൈവംബാകെ ഒന്ന് താഴാം. കർത്താവേ, ഞങ്ങൾ നിൻ്റെ മുമ്പാകെ താഴ്ന്നപ്പാ, നിൻ്റെ മുമ്പാകെ ഞങ്ങൾ താഴ്ന്നപ്പാ, നിൻ്റെ മുമ്പാകെ ഞങ്ങൾ താഴ്ന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെ കർത്താവേ ഒരിക്കലും അങ്ങ് വ്യഭിചാരിണിയെന്നോ ഭാവിയെന്നോ
ഇരുമനസ്സുള്ളവരെന്നോ ഇനി വിളിക്കുവാൻ ഇടയാകരുതേ കർത്താവേ. ഞങ്ങളുടെ ഇരുമനസ്സെല്ലാം മാറി ഞങ്ങൾക്ക് ഒരു മനസ്സ് തന്ന് കർത്താവേ, കർത്താവിൻ്റെ മനസ്സ് തന്ന് ഞങ്ങൾ ആ കർത്താവിൻ്റെ മനസ്സിൽ കർത്താവേ ഞങ്ങൾ കർത്താവ് മുന്നോട്ട് പോകാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇട്ടിരിക്കാൽ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ.